ആശംസിക്കുന്നവരുടെ ആഭിമുഖ്യം അറിയിച്ചുകൊണ്ടുള്ള വടംവലി മത്സരത്തിന്റെ കളിക്കളത്തിലേക്ക് ആഹ്ലാദം മുഴങ്ങിയിരിക്കുന്നവരുള്ളത് നീലവെള്ള കറുപ്പണിഞ്ഞ കൈകൂട്ടുകാരായി KK7 പ്രഖ്യാപനം പിന്നാളിന്റെ സമൂഹദേശവാസികളായി ഓണനാളുകളുടെ വിളംബരമണി ചലച്ചിത്രമാക്കുന്നവരെ പ്രഖ്യാപനെ കണ്ട നാട്ടിൽ നിന്ന് പരമ്പരകളിലെ പടക്കളത്തിലേക്ക് എഴുന്ന വന്ന പടയാളി കൂട്ടങ്ങളായി പട നയിക്കുന്നവർ സംഘവും ഒരുപോലെ KK7 കാക്കനാടിന്റെ അമരക്കാർ മറുപുറത്ത് സെവൻസ് ചാലക പറവൂരിന്റെ പ്രതാപശാലികളായി വ്യത്യസ്തങ്ങളായ കുപ്പായത്തെ കൂട്ടിച്ചേർത്തുകൊണ്ട് കളിക്കളത്തിലേക്ക് വീണ്ടെത്തിയ പടകുറുപ്പന്മാരും തമ്മിലുള്ള പടയോട്ട വേദി ആശയും ആവേശവുമായി കമ്പ കയറുകൊണ്ട് ഇന്ദ്രജാല പ്രകടനങ്ങളെ പടുത്തുയർത്തുന്ന 14 കായിക സംഘങ്ങളുടെ കളയാട്ടം സമ്മാനിക്കുവാൻ കടന്നെത്തിയിരിക്കുന്ന 4 ജില്ലകളുടെ പ്രാതിനിധ്യം ഉറപ്പിച്ച് 8 സമ്മാനങ്ങൾക്ക് വേണ്ടി ഇതിന്റെ കോട്ട പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടെ കടന്നെത്തിയവർ ആദ്യ മത്സരം തന്നെ ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറാൻ ഉറച്ച 14 മുന്നണി പോരാളികൾ 10 അടിയുടെ വിജയപഥങ്ങളിലേക്ക് എതിരാളികളെ വലിച്ചടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഒരു കമ്പ കയറിൽ പിടിമുറുക്കി കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കളിത്തട്ടകം കയ്യടിച്ചതിന് സ്വീകരിക്കുക. എത്തിച്ചേർന്നിരിക്കുന്ന കായിക പ്രേമികളുടെ കരഘോഷം അതൊരു ലഹരിയായി തന്നെ സ്വീകരിച്ചുകൊണ്ട് ആദ്യ പോരാട്ടത്തിന്റെ വിജയം 10 അടിയിലെ വിജയപഥത്തിലേക്ക് നടന്ന് കയറി പോകുന്നവർ 10.5 മാറ്റിന്റെ തങ്ക തിളക്കത്തോടെ ആദ്യ മത്സരം കൈപ്പിടിയിലൊതുക്കി KK7 കാക്കനാട്.